ഹലോ, വെൽക്കം ബാക്ക് ടു ഈറ്റ് ബൈ നഷാസ് ചാനൽ. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു കിഡിലൻ മാമ്പഴ പായസമാണ്. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഡ്രോപ്പ് ചെയ്യുക. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. ഷുഗർ, മിൽക്ക് മെയ്ഡ്, ബട്ടർ, ബദാം, സേമിയം, മാംഗോ പഴപ്പും പാലും. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം ഈ സേമിയം വറുത്തെടുക്കണം. സേമിയം ഒന്ന് വറുത്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 2 കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗർ ആഡ് ചെയ്തിട്ട് നല്ലോണം അത് മെൽറ്റ് ചെയ്യുന്ന വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കൂട്ടാം. ഇനി നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ നല്ലോണം തിളച്ച് സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയതിന് ശേഷം മാത്രമാണ് മാംഗോ പൾപ്പ് ആഡ് ചെയ്യേണ്ടത്. പായസം നല്ലോണം തണുത്തതിന് ശേഷം നമുക്ക് ഒരു മീഡിയം സൈസ് മാങ്ങ എടുത്തിട്ട് അതിൻ്റെ പൾപ്പ് എക്സ്ട്രാക്ട് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ചൂടാറിയ ഈ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മാംഗോൻ്റെ ഫ്ലേവർ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മാംഗോ പൾപ്പ് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ കുറച്ച് മാങ്ങ അതിലേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ പൾപ്പ് മാത്രം യൂസ് ചെയ്താൽ മതി. അങ്ങനെ നമ്മളെ കിഡിലൻ മാമ്പഴ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി സെർവിങ് ബോളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. കുറച്ച് നട്ട്സും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്താൽ നമ്മളെ കിഡിലൻ മാംഗോ പായസം റെഡി ആയിട്ടുണ്ട്. ഒരു ലൈറ്റ് മാംഗോ ഫ്ലേവർ ആയിട്ടുള്ള നല്ല കിഡിലൻ പായസം തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ഓൾസോ പ്രസ് ദ ബെൽ ഐക്കൺ.